നമസ്തേ നമസ്തേ. ആണ് ഒരു വലിയ സന്തോഷം. മക്കളുമാര് തന്ന സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിപ്പോ കൊച്ചിയിൽ അപ്പൻ ഗ്രൗണ്ടില് നമുക്കൊരു സ്റ്റാളുണ്ട്. അപ്പൊ ഈ ലൊക്കാലിറ്റിയിലുള്ളവരും ഇതിന്റെ അടുത്ത ലൊക്കാലിറ്റിയിലുള്ളവരും വരിക, സഹകരിക്കുക. ഇതുപോലെ നമ്മുടെ സ്റ്റാള് മാത്രമല്ല, കുറെ 10-250 സ്റ്റാളുകള് കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനുള്ളത്, അവരുടെ ടൈം പാസിനുള്ളത് എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാരും എൻജോയ് ചെയ്യുക, വരിക, എല്ലാ സ്റ്റാളുകളും സന്ദർശിക്കുക. ഇപ്പൊ എന്റെ ഉള്ളതെന്ന് വെച്ചാൽ മീനച്ചാറ്, കൊഞ്ചച്ചാറ്, ചമ്മന്തിപ്പൊടി, ഉണക്കച്ചെമ്മീന്, പിന്നെ തല കളഞ്ഞ ഉണക്ക പ്രോൺസ്, അങ്ങനെ 4-5 ഐറ്റം ഉണ്ട്. ഇന്ന് 5 മണി തൊട്ട് 11-ാം തീയതി 5 മണി തൊട്ട് ഇവിടുന്ന് ഉദ്ഘാടനം കഴിഞ്ഞ്. അപ്പൊ ഇന്നിപ്പോ രാത്രിയായി. നാളെ മുതൽ സ്റ്റാളുണ്ട് 30 ദിവസം. ഓഫറുണ്ട്. നേരിട്ട് കാണാവുന്നതിന് ഏറ്റവും വലിയ ഓഫറല്ലേ നമ്മള് കൊടുക്കുന്നത് കൊച്ചി വന്നിട്ട് എല്ലാവർക്കും. പിന്നെ ഒരുപാട് പേര് സെൽഫി എടുത്ത്, ഒരുപാട് സന്തോഷം. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. നമ്മളിപ്പോ 24 ലക്ഷം ഫോളോവേഴ്സ് എത്തിയിട്ടുണ്ട്. അപ്പൊ എന്റെ മക്കളുമാരെല്ലാം എനിക്ക് തന്നത് അത്രയും സപ്പോർട്ട് ഞങ്ങൾക്ക് കടൽമച്ചാൻ ഫാമിലിക്ക്. അതുകൊണ്ട് എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദി. എല്ലാവർക്കും നന്മകൾ നേരുന്നു. വീണ്ടും കാണാം. ബൈ ബൈ. അപ്പൊ നേരിട്ട് കാണാം. 30 ദിവസം ഞാനിവിടെ സ്റ്റാളിലുണ്ട്. സംസാരിക്കാം, എന്ത് വേണമെങ്കിലും ആവാം. നമുക്കപ്പൊ എല്ലാവർക്കും കൂടെ എൻജോയ് ചെയ്യാം നമ്മുടെ അപ്പൻ ഗ്രൗണ്ടിൽ വെച്ച്. ടാറ്റാ ബൈ ബൈ. മതിയാ? എന്തേലും വെട്ടിക്കളയാനുണ്ടെ കളയണം. ഇങ്ങനെ മൂടുവല്ല അതല്ലേ.